അസ്സലാമലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തള്ളല്ല കേട്ടോ, രണ്ട് അംഗനവാടി കുട്ടികളെ കഥയെ പറയണം കേട്ടോ, മുന്തിറിന് ഫൈസലിന്. അപ്പൊ ആ തല്ല് നടന്നു. തച്ചു എന്നുള്ളത് മുന്തിര് സമ്മതിച്ചു, ഇവൻ കൊണ്ടുവന്നുള്ളത് ഓനും സമ്മതിച്ചു. അതിനൊന്നും നമ്മൾ സന്തോഷിക്കുന്നില്ല കേട്ടോ. അടി കൊണ്ടവനും തച്ചോനും അവരവരെ അംഗീകാരം കൊണ്ട് നടക്കുന്ന ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യില്ല. അത് മുന്തിറും പറഞ്ഞിട്ടുണ്ട് ഈ കാര്യത്തിൽ. ഞാൻ അതിൽ ആളല്ല എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്. അത് ഫൈസലിനും അറിയാം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് നമ്മളിടാം. കാരണം എന്റെ കൂടെ ഒരുപാട് വട്ടം ഉണ്ടാകാതെ. ഇനി അംഗനവാടി കുട്ടികളെ കഥ പറഞ്ഞു തരണം. അപ്പോ ഓൻ ചെയ്ത കാര്യം തെറ്റ് തന്നെയാണ്. അടിച്ചത് അങ്ങനത്തെ കയ്യാങ്കളികളൊന്നും ചെയ്യാൻ പാടില്ല. പിന്നെ ഈ കാര്യം എന്താ പറഞ്ഞല്ലോ, ഇവരെ ഹോട്ടലിൽ കയറിക്ക പൊന്നാര മക്കളെ ഞാൻ പോലപ്പം ഒരു പൊറോട്ട പകുതിയാക്കി ഇവരെ എന്താന്ന് പറയാ, ഈ പകുതി ജയിക്ക് ഓല് പിന്നെ അങ്ങോട്ട് കൈമ പെന്നെ അച്ചിലും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തല്ലൂടെ ഇങ്ങോട്ട് തല്ല തിന്ന് ജിന്റെ ചങ്കല്ലേ ആ ചെങ്കാണ്, ജിന്റെ കറലല്ല ജിന്റെ ഇവിടെ അല്ലേ ആള് അതിൽ കഴിക്കാൻ. 3 ചായ പറഞ്ഞാലും ഒരു ചായ ഉണ്ട് ഇവര് രണ്ടാളും ഷെയറിങ്. എന്നിട്ട് ഞാനോ പണ്ട് ജീപ്പിലൊക്കെ നമ്മള് ഗ്യാപ്പ് വിളിച്ചിട്ട് പോക്കുണ്ട്, കുളപ്പുള്ളി ചെറുപ്പുളശ്ശേരി മണ്ണാർക്കാട് എന്ന് പറഞ്ഞിട്ട് അതിൽ തൂങ്ങിക്കണോലാണ് സൈഡിൽ പാവം. എന്താ പറയുക, ഇവരെ സ്നേഹത്തിന്റെ ഇവരെ പൊറാട്ട അങ്ങോട്ടും കൊണ്ട് തല്ലുകൂടാണ്. പക്ഷെ ആ പൊറാട്ട ഇക്കൊരു പൊട്ടിക്ക് മേടിക്കണം എന്നൊക്കെ ഉണ്ട്. അതുകൊണ്ട് മേടിച്ചു കഴിഞ്ഞാൽ ഇവര് രണ്ടാളും ഇന്നെ തച്ചാലോ, കാരണം അത്രയും സ്നേഹമായിരുന്നു ഇവര് ഭയങ്കര. പിന്നെ എവിടെ ഇത് പയച്ചത്, എവിടെയാണ് ഇത് പയച്ചത്? ഇവരങ്ങനെയായിരുന്നു നടന്നിരുന്നതെന്ന്. ഈ ഫൈസൽ എന്ന് പറഞ്ഞ ആള് ഇപ്പോ എന്നോട് പലരും ഓന്റെ ഒരു കോഡ് പേര് പറഞ്ഞിട്ട് ഇപ്പൊ പലരും ഓനെ വിളിച്ച് കളിയാക്കുന്നുണ്ട്. ലൈവിൽ നിന്ന് ഇന്നലെ പറഞ്ഞ ഒരാൾ എന്നെ കണക്ട് ചെയ്തിരുന്നു, ലൈവിൽ നിന്ന് ഞാൻ എന്നെ ഓഫാക്കി പോയി. കാരണം വെച്ചാല് അത്ര ഓന്റെ കോഡ് പേരുകളൊന്നും കേട്ട് ഞാൻ തന്നു ആരുടെ ഇട്ടോ മറ്റുള്ളവരെ ഒരു ഹാറ്റ് ചെയ്യണ പോലും വേദനപരമായിട്ടുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ സപ്പോർട്ട് ചെയ്യാൻ പോക്കില്ല. ഈ ഫൈസൽ എന്താ ഇങ്ങനെ ആയി എന്നുള്ള കാര്യത്തിൽ ഞാൻ ഫൈസലിനോട് വിളിച്ചു ചോദിച്ചോളൂ, എന്താ ഇങ്ങനെ ആയത് എന്നുള്ളത്, എന്താ നിങ്ങൾക്ക് രണ്ടാൾക്കും പറ്റിയത്? ഒരു വട്ടം ഞാൻ അതെല്ലാം മധ്യസ്ഥയാക്കി ഒരു പള്ളിയുടെ അവിടുന്ന് ഞാൻ മധ്യസ്ഥയാക്കി രണ്ടാളും കയ്യും പിടിച്ച് പോലെ കെട്ടിപ്പിടിച്ചിട്ട് പോലൊക്കെ ഇജ്ജ് കഴിച്ചോ, നമുക്കൊരു അടിപൊളി ചെമ്പന്റെ കഞ്ഞി കുടിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് രണ്ടാളും പാടെ പോയതാണ്. അപ്പൊ തന്നെ ഒരു വീഡിയോ ഇട്ടിരുന്നു, അടിച്ചത് ഇവനാണ്, കൊണ്ടത് ഞാനാണ്, ഞങ്ങൾക്കാരും പ്രശ്നമല്ല, പിന്നെ എന്താണെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ഇട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയൊരു പ്രശ്നം, ഇതിന്റെ പിന്നാലെ നടക്കുക ഓല കാര്യങ്ങൾ പറയുക. ഇപ്പൊ ഈ ഫൈസൽ എന്ന് പറഞ്ഞല്ലോ, ഞാൻ ഓനെ പൊക്കി പറയുന്നല്ല. ഇത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് ഓൻ മറ്റുള്ള കാര്യങ്ങൾ പറയേണ്ടത് എല്ലാ കാര്യങ്ങളും പറഞ്ഞോട്ടെ, ഇക്കാകുമ്പൊന്നും പ്രശ്നമുള്ള കാര്യങ്ങളില്ല. പക്ഷെ ഈ ലോക്ക്ഡൌൺ സമയത്ത് ഈ കുട്ടി ഒരുപാട് ആൾക്കാർക്ക് ഞാൻ കണ്ടാട്ടോ, ഇത് വിളിച്ചു പറഞ്ഞല്ലോ, ഓൻ ചിലപ്പോ ആഗ്രഹിക്കണമെന്നില്ല, ഒരുപാട് ആൾക്കാർക്ക് കിറ്റെത്തിച്ചു കൊടുത്ത ആളാണ് ഓൻ. ഫാമിലി ഓന്റെ കാശുകൊണ്ട് ഒരുപാട് ആൾക്കാർക്ക് ജോലി കൊടുത്തതാണ്. ഒരുപാട് ആൾക്കാർ പണിയില്ലാതെ റൂമും കിട്ടാതെ ആയിട്ട് ആ സമയത്ത് ആരും എടുക്കാതെ ഒരുപാട് ആൾക്കാരെ റൂമിൽ കൊണ്ടുപോയി കടത്തിയവനാണ്. പിന്നെ എന്ത് സംഭവിച്ചു? അസൂയകളും കിബറുകളും ആണ് ഇവിടേക്ക് എത്തിക്കുന്നത്. ഒന്ന് നിർത്തുക, ഒന്ന് നേരാകുക. ഈ കാര്യത്തിന് അന്ത്രൂനെ കൂട്ടുപിടിക്കാതെ